ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ മൊബൈൽ വ്ളോഗ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് ഞങ്ങൾക്ക്. കാരണം ഇന്ന് ഓഗസ്റ്റ് 26 ഞങ്ങളുടെ ആ ഒരു സ്വപ്നയാത്രയുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു സാഹസിക യാത്രയുടെ 1ാമത്തെ വാർഷികമാണ്. കാരണം കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 26 നമ്മൾ നമ്മുടെ സ്കൂട്ടറും എടുത്തിട്ട് ഇന്ത്യ കറങ്ങാൻ വേണ്ടി കാശ്മീരിലേക്ക് പല സംസ്ഥാനങ്ങളെയും കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള യാത്ര ഞങ്ങൾ ആരംഭിക്കുന്നത് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 26 അതിൻ്റെ 1ാമത്തെ വാർഷികമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെ രണ്ടാളെ കൂടാതെ തന്നെ ഈ ഒരു യാത്രയിൽ ഒരു പ്രധാന സ്ഥാനം വഹിച്ചിരുന്ന ഒരു സംഭവമാണ് നമ്മുടെ പിന്നിലിരിക്കുന്ന ഈ ഒരു ചെറിയ വാഹനം, ഞങ്ങളുടെ എൻടോർക്ക്. അപ്പോൾ അങ്ങനെ ഒരു വർഷം പിന്നിടുമ്പോഴുള്ള ആ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ യാത്രയുടെ 1ാമത്തെ വാർഷികമാണ് ഓഗസ്റ്റ് 26. അപ്പോൾ ഒരുപാട് നമ്മൾ സ്വപ്നം കണ്ട് ആ യാത്രയുടെ സാക്ഷാത്കാരം നടന്ന ദിവസം, ഒത്തിരി ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ദിവസം തന്നെയാണ്. ചേട്ടൻ മുൻപ് എൻ്റെ അടുത്ത് ഈ യാത്രകളെ കുറിച്ച് നമുക്ക് ഈ ഇങ്ങനത്തെ ഒരു ചെറിയൊരു വാഹനത്തിൽ യാത്ര പോകുന്ന കാര്യത്തെ പറ്റിയിട്ട് പറയാറുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ എനിക്ക് ഒത്തിരി ഉത്കണ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ ചെറിയ ഒരു വാഹനമാണ്, എത്രത്തോളം അത് പോകാൻ പറ്റും, ഈ പറയുന്ന അഞ്ചേട്ടൻ പറയുന്ന സ്വപ്നത്തിലേക്ക് എന്തോരം റിസ്ക് ഉണ്ട്, അതൊക്കെ ആലോചിച്ചുകൊണ്ട് ഒത്തിരി ഉത്കണ്ഠയൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പഞ്ചേട്ടൻ അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ആ സ്വപ്നത്തിൻ്റെ ഭാഗമായി തീർന്നു. ആൽക്കെമിസ്റ്റ് എന്ന പുസ്തകത്തിൽ പൗലോ കൊയ്ലോ പറഞ്ഞ പോലെ തന്നെ തീവ്രമായിട്ട് സ്വപ്നം കാണാം, പ്രകൃതി പോലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എല്ലാം ഒരുക്കി തരുമെന്ന് പറഞ്ഞ ഒരു കാര്യം ഓർമ്മ വരാണ് ഈ സമയത്ത്. തീർച്ചയായിട്ടും നമ്മുടെ യാത്രയിൽ അത് തന്നെയായിരുന്നു നമുക്ക്. കാരണം നമുക്ക് ഒത്തിരി അപകടം പിടിച്ച മേഖലകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ നമുക്ക് വളരെ എന്താ പറയുക, ദൈവാനുഗ്രഹത്തോടു കൂടി നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ സാധിച്ചു. പിന്നെ ഒരുപാട് ആൾക്കാർ, നമ്മളറിയാത്ത ആൾക്കാർ നമ്മളെ സഹായിച്ചു. നമ്മളത് ഇതുവരെയായിട്ട് കാണാത്ത ആൾക്കാരും കൂടി എന്ന് പറയുമ്പോഴാണ് അതിൽ കുറച്ചും കൂടിയും ഒരു ഇത് നമുക്ക് തീവ്രമായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു സന്തോഷ ദിനത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു വ്ളോഗാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വ്ളോഗ്, ഈ ചെറിയൊരു വ്ളോഗ് നിങ്ങൾ മുഴുവൻ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ലഡാക്കിലേക്ക് അല്ലെങ്കിൽ കാശ്മീരിലേക്ക് ഇന്ത്യ കറങ്ങാനോ ദീർഘദൂര യാത്രകൾ 2 വീലർമ പോകാൻ ആഗ്രഹിച്ചിട്ടും നടക്കാത്ത, മനസ്സിന് എന്തെങ്കിലും ധൈര്യക്കുറവുള്ള, അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് മനസ്സിനൊരു പ്രചോദനം നൽകാൻ ഈ ഒരു വ്ളോഗ് കാരണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഈ വ്ളോഗ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞങ്ങളുടെ ഈ യാത്രയുടെ ഒരുക്കത്തെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ 2 വർഷക്കാലം ഞാൻ സ്വപ്നം കണ്ടിട്ടുള്ളൊരു യാത്രയാണ് 2 വീലറിൽ ഇന്ത്യ കറങ്ങുക എന്നുള്ളൊരു യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ആ 2 വർഷക്കാലം ഞാൻ ജോലി ചെയ്യുമ്പോഴും എന്താ പറയുക, ഭക്ഷണം കഴിക്കുമ്പോഴായാലും ഒഴിവ് സമയങ്ങളായാലും ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ ഞാൻ തീവ്രമായിട്ട് സ്വപ്നം കണ്ടിട്ടുള്ളൊരു യാത്രയാണ് ഈ പറയുന്ന ഒരു യാത്ര. അതിലുപരിയായിട്ട് എനിക്ക് കാശ്മീർ, താജ്മഹൽ അങ്ങനത്തെ സ്ഥലങ്ങളും ചരിത്ര സ്മാരകങ്ങളൊക്കെ കാണുന്നുള്ള ആഗ്രഹം. കുട്ടിക്കാലത്ത് സ്കൂളിൽ ഈ താജ്മഹലിനെ കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ പാഠപുസ്തകങ്ങൾ വായിക്കുമ്പോൾ തൊട്ടുള്ള ആഗ്രഹമാണ് ഇങ്ങനത്തെ സ്ഥലങ്ങൾ കാണുന്നത്. ഏകദേശം ഒരു 10-20 കൊല്ലം മുമ്പത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ. ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു ആഗ്രഹമാണ്. നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ചിട്ടുള്ള ലോകാത്ഭുതം എന്നൊക്കെ പഠിക്കുന്ന സംഭവം നേരിട്ട് കാണുന്ന സ്കൂളിൽ പഠിച്ച കാലഘട്ടം തൊട്ടുള്ള ആഗ്രഹമാണ്. ഇപ്പോൾ അത് നിറവേറിയിരിക്കുന്നു. കാശ്മീരൊക്കെ കാണുന്നത് എൻ്റെ ചെറുപ്പം തൊട്ടേ ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ആഗ്രഹത്തിൻ്റെ ഒക്കെ തന്നെ ഒരു സഫലീകരണമായിരുന്നു തീർച്ചയായിട്ടും ഈ യാത്രയിലൂടെ സംഭവിച്ചത്. അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങളിൽ വലിയൊരു കാഴ്ചപ്പാടുകളിലെ അനുഭൂതികളുടെ ഒരു സമന്വയമായിരുന്നു ശരിക്കും ഈ ഒരു യാത്ര എന്ന് പറയുന്നത്.
നമ്മുടെ യാത്ര തുടങ്ങിയ ഫസ്റ്റത്തെ ദിവസം നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ റെയിൻ കോട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ജാക്കറ്റൊക്കെ തന്നെ ഇട്ടിട്ട് ഞങ്ങൾ മഴയും കൊണ്ടിട്ടാണ് പോയത്. ഫുള്ള് മഴ, ഒരുവിധം മഴയുടെ ഒരു കളി തന്നെയായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ചെറിയൊരു, എന്നെ സംബന്ധിച്ച് എനിക്ക് ചെറിയൊരു വിഷമമൊക്കെ, കാരണം ഫുള്ള് നനഞ്ഞ് ചെയ്യുന്നതാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം, അതായത് 2 ദിവസം കഴിഞ്ഞ് നമ്മൾ കോഴിക്കോട് സ്റ്റേ ചെയ്തിട്ട് വയനാടൻ ചുരം നമ്മൾ കയറാണ് മൈസൂർ പോകാൻ വേണ്ടിയിട്ട്. ആ സമയത്താണ് സത്യം പറഞ്ഞാൽ യാത്രയുടെ ഒരു ഹൈ വോൾട്ടേജ് നമ്മുടെ എനിക്ക് ഇഞ്ചെക്ട് ചെയ്യുക എന്നുള്ളൊരു ലെവലില്ലേ, അത് ശരിക്ക് കിട്ടിയത്. ആ സമയത്ത് നമുക്ക് അവിടെ നല്ല മൂടൽമഞ്ഞും ഒരു പ്രത്യേക ഒരു കാലാവസ്ഥ, അത് ശരിക്കും നല്ലൊരു വൈബായിരുന്നു. നമ്മുടെ യാത്രേനെ ഒരു എനിക്ക് തോന്നുന്ന ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ കിട്ടിയ ഒരു എനർജി തന്നെ അവസാനം വരെ നമുക്ക് അത് കൂടേണ്ടിയായിരുന്നു. യാത്രയ്ക്ക് തിരഞ്ഞെടുത്ത വാഹനം എന്ന് പറയുന്നത് TVS Ntorq എന്ന് പറയുന്ന ഈ ഒരു ചെറിയൊരു സ്കൂട്ടറാണ് ഞങ്ങൾ ഈ യാത്രയ്ക്ക് തിരഞ്ഞെടുത്തത്. അത് സ്കൂട്ടറിൽ തന്നെ പോകണം എന്ന് വളരെ ഒരു അടങ്ങാത്ത ആഗ്രഹം തന്നെ ഉണ്ടായിരുന്നു. കാരണം എല്ലാവരും വലിയ വാഹനങ്ങളിൽ പോകുമ്പോൾ നമുക്ക് സ്കൂട്ടറിൽ തന്നെ പോവുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാറി മാറി ഓടിക്കാനുള്ള ഒരു സാഹചര്യമുള്ള ഒരു വാഹനം എന്നുള്ള നിലയിൽ നോക്കിക്കൊണ്ടാണ് നമ്മൾ Ntorq തിരഞ്ഞെടുത്തത്. അപ്പോൾ നമ്മൾ ഈ വാഹനം തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ വാഹനം ഞാൻ തിരഞ്ഞെടുത്തത്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ മുമ്പത്തെ വ്ളോഗുകളിൽ ഓൾറെഡി സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു വാഹനം എടുത്തതിന് ശേഷം എന്ന് പറയുന്നത് നമ്മൾ മറ്റു ഗ്രൂപ്പുകളിലൊപ്പം ഇങ്ങനെ കാശ്മീർ പോകാൻ വേണ്ടിയിട്ട് ഞാൻ 1-2 പേരോട് പോയി സംസാരിച്ചു. അപ്പോഴൊക്കെ അത്ര ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റിപ്ലൈ അല്ല കിട്ടിയത്. കാരണം അവരൊക്കെ ബൈക്കുകളിൽ പോകുമ്പോൾ നമ്മുടെ വാഹനം അവരുടെ ബൈക്കിൻ്റെ ഒപ്പം എത്തില്ല എന്നും, അതുപോലെ തന്നെ 2 ആളെ വെച്ചിട്ട് ഈ ഒരു വാഹനം കാശ്മീരിലെ വലിയ കുന്നുകളും അതുപോലെ തന്നെ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ സഞ്ചരിക്കാൻ സാധിക്കില്ലെന്നും പല ആൾക്കാരും പറഞ്ഞ് ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഗ്രൂപ്പുകളിലൊപ്പം ഒന്നും തന്നെ ഞങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിച്ചില്ല. എന്നിരുന്നാലും ഞങ്ങൾ പോകണം എന്ന് തന്നെ ഉറപ്പിച്ചു. അപ്പോൾ ഇത് ആദ്യം ഞങ്ങൾ വാഹനം വാങ്ങി ഇതിനെക്കുറിച്ച് ചിന്തിച്ച് പോകുന്നതിനെക്കുറിച്ച് ആൾക്കാരായിട്ട് ഡിസ്കസ് ചെയ്തിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റിസൾട്ട് നമുക്ക് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ പോകുന്നതിന് 2 ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ആണ് ചെയ്തത് 1-2 ഗ്രൂപ്പുകളിൽ. അതായത് ഞങ്ങളങ്ങനെ ഒരു യാത്രയ്ക്ക് പോകുന്നു, അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നൽകുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു 1-2 വലിയ കൂട്ടായ്മകൾ, ഫേസ്ബുക്ക് കൂട്ടായ്മകൾ ഞങ്ങൾ പോസ്റ്റ് ഇട്ടു. അപ്പോഴാണ് ശരിക്കും ഞങ്ങൾക്ക് ഇതിനൊരു റെസ്പോൺസ് കിട്ടിയത്. പല ആൾക്കാരും പറഞ്ഞു, നിങ്ങൾ വരികയാണെങ്കിൽ ഇന്ത്യയുടെ ഇന്ന സ്ഥലങ്ങളിൽ ഞങ്ങൾ താമസ സൗകര്യം സൗജന്യമായിട്ട് തരാമെന്ന് പല ആൾക്കാരും പറഞ്ഞു. അതായിരുന്നു ഈ യാത്രയുടെ വലിയൊരു പ്ലസ് പോയിന്റ്. നമ്മളപ്പോൾ സ്വപ്നം കാണുന്നതിൻ്റെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് പിന്നീടുള്ള യാത്രയിലാണ് ഞങ്ങൾ മനസ്സിലായത്. പോയ പല സ്ഥലങ്ങളിലും ആൾക്കാർ നമ്മളെ പരിചയപ്പെടാൻ വന്നു. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും നമുക്ക് ഭക്ഷണം മേടിച്ച് തന്നു, പല സ്ഥലങ്ങളിൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യം തന്നു. തീർച്ചയായിട്ടും നമ്മുടെ കാഴ്ചകൾ കാണാനുള്ള സ്ഥലങ്ങൾ മാത്രമല്ല നമ്മൾ കണ്ടത്, പുതിയ സൗഹൃദങ്ങളും കൂടി നേടിയെടുക്കാൻ ഈ യാത്രയിൽ സാധിച്ചു. കാശ്മീരികളോടൊപ്പം കൂടി ഞങ്ങൾ താമസിച്ചു. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസുകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര ചെയ്തു. മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനുചേട്ടനെ പറ്റിയിട്ട്, അതായത് അനുചേട്ടൻ്റെ ഡ്രൈവിങ്ങിനെ പറ്റിയിട്ട് എനിക്ക് ചെറിയ ഉൾക്കണ്ട ഉണ്ടായിരുന്നു. അതിന് വ്യക്തമായൊരു കാരണമുണ്ട്. അതായത് ഞങ്ങളുടെ വിവാഹം കഴിയുന്നത് 2018-ലാണ്. ആ സമയത്ത് എൻ്റെ കയ്യിലൊരു ചെറിയൊരു വാഹനം ഉണ്ടായിരുന്നു. കുറേ പേർക്ക് അറിയാം, TVSൻ്റെ സ്കൂട്ടി എസ്, ഈ 2 സ്ട്രോക്ക് എഞ്ചിനാണ്, ഈ പെട്രോൾ ഓയിലൊക്കെ ഒരുമിച്ച് ഒഴിക്കുന്ന ചെറിയൊരു വാഹനം. അപ്പോൾ ആ വാഹനത്തിലാണ് കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ യാത്രയ്ക്ക് പോയിരുന്നത്. നാട്ടിലെല്ലാവരും നല്ല കോമഡി ആയിരുന്നു. അപ്പോൾ ഞങ്ങളും അത് ഞങ്ങൾക്കൊരു രസകരമായിരുന്നു. കാരണം ആൾക്കാരിങ്ങനെ അത് എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങളും അത് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോയിരുന്നു. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്തപ്പോഴാണ് ചേട്ടൻ നമുക്ക് 2 വീലറിൽ നമുക്ക് യാത്ര പോകണം എന്നുള്ളൊരു ആഗ്രഹം നമ്മുടെ അടുത്ത് പങ്കുവയ്ക്കുന്നത്. അത് കഴിഞ്ഞ് 2018 തന്നെയാണ്, കുറച്ച് മാസങ്ങൾക്ക് ശേഷം ലൈസൻസ് എടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ വിദേശത്തേക്ക് ജോലിക്ക് വേണ്ടി പോയി തിരിച്ചു വന്നിട്ടാണ് ഇങ്ങനൊരു വാഹനം ജൂൺ മാസത്തിൽ വാങ്ങുകയും അത് കഴിഞ്ഞ് ഓഗസ്റ്റിൽ നമ്മൾ യാത്ര ആരംഭിക്കുകയും.
അപ്പോൾ അതിനിടയിലുള്ള ആ ഒരു കുറച്ച് സമയമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ നമുക്കും ചേട്ടാ ഓക്കെയാണ്, ഡ്രൈവിങ് ഓക്കെയാണ്, നമ്മളും കോൺഫിഡൻ്റ് ആയി. അപ്പോൾ യാത്രയ്ക്ക് മുൻപ് ഈ സ്വപ്നം പറയുമ്പോൾ ഒരു ഉൾക്കണ്ടി ഉണ്ടായിരുന്നു, കാരണം വണ്ടി ഓടിച്ച് പരിചയം കുറവുണ്ട് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഈ വാഹനം വാങ്ങിച്ച് നമ്മൾ 2-3 യാത്രകളൊക്കെ നടത്തി നമ്മൾ ഓക്കെ ആയി. ഓക്കെ വണ്ടിയായിട്ട് പരിചയപ്പെട്ട് അപ്പോൾ വണ്ടിയുടെ എല്ലാ ഒരു പൾസും നമുക്ക് കയ്യിൽ കിട്ടി എന്നുള്ള രീതിയിലാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. ഈ യാത്രയുടെ ഒരു ഘട്ടത്തിൽ നമ്മൾ ഏറ്റവും ടോപ്പിൽ കർദുങ്കല ടോപ്പിൽ 18,300 അടിയേക്കാളും ആ ഉയരമുള്ള ആ സ്ഥലത്ത് ചെന്ന് നമ്മളവിടെ അത്രയും ഹൈറ്റിലെത്തിയപ്പോൾ ശരിക്കും പറയണേ നമ്മുടെ ആഗ്രഹം പൂർത്തീകരിച്ച ആ ഒരു അവസരത്തിൽ സന്തോഷം കൊണ്ട് നമ്മുടെ മനസ്സിൽ നിന്ന് കണ്ണുനീർ പൊഴിഞ്ഞ നിമിഷങ്ങളായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, ഒത്തിരി സന്തോഷം. ഞങ്ങൾ കർദുങ്കല പാസിൽ, അതായത് ഇന്ത്യയിലെ ഹയസ്റ്റ് മോട്ടറബിൾ റോഡായിട്ടുള്ള ഇന്ത്യയുടെ വേൾഡിലെ നമ്മുടെ ഇന്ത്യയുടെ നെറുകയിലാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വാഹനം നിങ്ങൾക്ക് പിന്നിൽ കാണാൻ സാധിക്കും. ഈ വാഹനം ഞങ്ങളെ ഇവിടം വരെ കൊണ്ടെത്തിച്ചു. ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. വാക്കുകൾ കൊഴിഞ്ഞു പോവുകയാണ് ആ തണുപ്പിൻ്റെ കാഠിന്യം മൂലം. താങ്ക് യു. തീർച്ചയായിട്ടും നിങ്ങൾക്കും സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇതുപോലുള്ള സ്വപ്നങ്ങൾ കാണുകയാണെങ്കിൽ, തീവ്രമായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക, നിങ്ങൾക്കും ഇതുപോലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അത് നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ യാത്രയുടെ 1ാം വാർഷികത്തിൻ്റെ സന്തോഷത്തിൽ നിങ്ങളെയും ഞങ്ങൾ പങ്കുകാരാക്കുന്നു. നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. ബൈ. ഈ യാത്രയിൽ നമ്മൾ 58 ദിവസം കൊണ്ട് 100-ലേറെ ഹിസ്റ്റോറിക്കൽ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ സന്ദർശിച്ചു എന്നതിലുപരിയായിട്ട് സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയുണ്ട്. കാരണം നമ്മൾ പോകുന്ന വഴികളിൽ, സേഫായിട്ടുള്ള സ്ഥലങ്ങളിൽ, പല സ്ഥലങ്ങളിലും മരത്തിൻ്റെ വിത്തുകൾ പാകിക്കൊണ്ടാണ്, വിത്തുകൾ എറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ സഞ്ചരിച്ചത്. അതിൽ പുളിമരത്തിൻ്റെയും മദിരാശി മരത്തിൻ്റെയും ചെമ്പക മരത്തിൻ്റെയും വിത്തുകൾ എറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പല സ്ഥലങ്ങളിൽ അത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വൃക്ഷം ഇപ്പോൾ ഉണ്ടായി ഭാവിയിൽ അത് ആ ഒരു നിരത്തുകളിൽ തണലേകുന്ന രീതിയിൽ വളർന്നു വന്നാൽ അതിൽ പരം ഞങ്ങൾക്ക് സന്തോഷിക്കാനായിട്ട് മറ്റൊന്നുമില്ല. Turn up. Let's go.